أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. إنا لله وإنا إليه راجعون. ولا حول ولا قوة إلا بالله العلي العظيم. اللهم اغفر له وارحمه مرهم أبينا كنمون نور الله مرقده واعف عنه وعافه وأكرم نزله ووسع مدخله واعثله بالماء والثلج والبرد ونقه من خطايا كما نقيت الثوب الأبيض من الدنس وأبدله دارا خيرا من داره وأهلا خيرا من أهله وزوجا خيرا من زوجه وأدخله الجنة وأعذه من عذاب القبر أو من عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. حينا ربنا بالسلام وأدخلنا دار السلام. اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاسات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا
فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب عليم قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلكم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالأرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا
إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لكم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يصرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشاها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله العظيم جددوا إيمانكم ونذروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم عليها نحيا وعليها نموت وعليها نبعث إن شاء الله. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وزد وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا أكرم الخلق ما لمن ألوذ به سواك عند حلول للحديث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يليق رسول الله جاهك بي إذا الكريم تحال لا باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلة عظمت إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة ربي يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجاء غير منعكس لديك واجعل حساب بغير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينحزم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم وذل صحبي صلاة منك دائمة على النبي بمن هل ومنسجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين فهم أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مرنا حتى عذابا للباني ريح الصبا وأطراب العيسى ذي العيس بالنعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن نبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات حينا ربنا بالسلام وأدخلنا دار السلام اللهم اغفر له وارحمه مرحوم أبينا كنمون حاج نور الله مرقده واعف عنه وعافه وأكرم نزله ووسع مدخله وعثله بالماء والثلج والبرد ونقه من خطايا كما نقيت الثوب الأبيض من الدنس وأبدله دارا خيرا من داره وأهلا خيرا من أهله وزوجا خيرا من زوجه وأدخله الجنة وأعذه من عذاب القبر أو من عذاب النار اللهم صل على سيدنا محمد بعدد حسنات سيدنا محمد وعلى آله وصحبه وسلم
برحمتك يا أرحم الراحمين والحمد لله رب العالمين. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസാക്കണേ അല്ലാഹ്. ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുഹളറത്തിൽ പോയി ആദരവായ സലാം സമർപ്പിച്ചുകൊണ്ട് ഈ മജ്ലിസിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കബൂലാക്കണേ അല്ലാ. മുത്തുനബി തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസാക്കണേ അല്ലാ. മുത്തുനബി തങ്ങളുടെ ഇഷ്ടമുള്ള മജ്ലിസാക്കണേ അല്ലാ. ഹബീബായ മുത്തുനബി തങ്ങളുടെ പരിശുദ്ധ റൗള ഷരീഫിൽ പരിശുദ്ധ ഖുർആൻ വഖഫ് ചെയ്തുകൊണ്ടും ഹബീബായ മുത്തുനബി തങ്ങളുടെ പരിശുദ്ധ മദീന മുനവ്വറയിലെ പാവങ്ങൾക്ക് വേണ്ടി ഭക്ഷണം അല്ലാഹുവേ സദഖ ചെയ്തുകൊണ്ടും പരിശുദ്ധ മദീനയിലെ പറവകൾക്കും അവിടുത്തെ പൂച്ചകൾക്കും റബ്ബേ ഞങ്ങൾ നൽകിയ ധാന്യങ്ങളും ഇതിൻ്റെ എല്ലാം ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യപിതാവ് മർഹൂം മദീന കുഞ്ഞുമോൻ ഹാജി നവ്വറല്ലാഹു മർഖദ പൊന്നുപ്പയുടെ ഖബറിലേക്ക് ഈ സന്തോഷ നിമിഷം നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഹജ്ജിൻ്റെ വേളയിൽ ഞങ്ങളിൽ നിന്നും യാത്ര പറഞ്ഞ പ്രിയ പിതാവാണ് അല്ലാ. പരിശുദ്ധ മക്കയിലാണ് അന്തി ഉറങ്ങുന്നത്. അല്ലാഹുവേ, എത്ര മനോഹരമായ നിമിഷമാണ്. ഇങ്ങനെ ഒരു മജ്ലിസ് നടത്തുന്നത് കൊണ്ട് ഞങ്ങൾക്കാണ് നേട്ടം. ഉപ്പാക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടി. അല്ലാഹുവിൻ്റെ അടുക്കൽ വലിയ പദവിയും സ്ഥാനവും ലഭിച്ചു. ഉപ്പാക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾ കാരണം ഞങ്ങൾക്കാണ് നേട്ടമുള്ളതെന്നറിയാം. എന്നിരുന്നാലും ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുഹളറത്തിലും അവിടുത്തെ സ്ഥാനങ്ങളിലും ഏറ്റവും മുന്തിയ സ്ഥാനം ലഭിക്കാൻ ഞങ്ങൾ ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും യാസീൻ പാരായണവും ദിക്റും മൗലിദുകളും ഞങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങളുമെല്ലാം ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ സ്വീകരിക്കണേ അല്ലാ. പ്രിയപ്പെട്ട ഉപ്പയ്ക്ക് വലിയ പദവി നൽകണേ അല്ലാ, വലിയ സ്ഥാനം നൽകണേ അല്ലാ. ആ ഉപ്പ വിശ്രമിക്കുന്ന ഖബറിടം കണ്ണെത്താ ദൂരത്ത് വിശാലമാക്കണേ അല്ലാ. ഖബറിടം നീ പ്രകാശമാക്കണേ അല്ലാ. ഖബറിടം മുത്തുനബി തങ്ങളുടെ നൂറ് കൊണ്ട് നിറയ്ക്കണേ അല്ലാ. മുത്തുനബി തങ്ങളുടെ അയൽവാസിയാക്കണേ അല്ലാ. ഞങ്ങളെ ഉപ്പയോടൊപ്പം ഹബീബായ മുത്തുനബി തങ്ങളിലേക്ക് ചെന്നെത്താൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ആ ഉപ്പ ചെയ്ത എല്ലാ സൽക്കർമ്മത്തിൻ്റെയും ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ആ ഉപ്പയുടെ മാതാപിതാക്കൾ അഹ്ലുകാർ പലരും ഖബറിലാണ്. ഈ മജ്ലിസിൻ്റെ സവാബും അവരുടെ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് കേട്ട് ആമീൻ പറയുന്ന ഉമ്മമാർ, ഉപ്പമാർ, ചെറിയ മക്കളും സഹോദരീ സഹോദരന്മാർ ഇരു കരങ്ങളും നീട്ടി മനസ്സ് റബ്ബേ മുത്തുനബിയിലേക്ക് തിരിച്ചുകൊണ്ട് ആ പച്ച ഖുബ്ബ മനസ്സിൽ കണ്ടുകൊണ്ട് ആമീൻ പറയുന്നവർ അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പ്രിയപ്പെട്ട ഉപ്പാപ്പയ്ക്ക് വേണ്ടി ഹദിയകൾ സമർപ്പിച്ചു റബ്ബേ മജ്ലിസ് കേൾക്കുന്നവർ അവർ ഹദിയ ചെയ്ത ഫാത്തിഹ സൂറത്തും യാസീൻ സൂറത്തും മുൽക്ക് സൂറത്തും അതിലുപരി ഖത്തുമുൽ ഖുർആൻ തീർത്തവരടക്കം ഈ മജ്ലിസിലുണ്ട്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. പ്രിയപ്പെട്ട ദർവേഷ് അല്ലാഹുവേ, അവിടുത്തെ ഉമ്മയും ഉപ്പയും പ്രിയപ്പെട്ട സഹോദരി അടക്കം എല്ലാവരും മോദിയ ഖത്തുമുൽ ഖുർആൻ പടച്ചവനെ ഈ മജ്ലിസ് കേട്ട് ആമീൻ പറയുന്ന പ്രിയപ്പെട്ട മക്കളും മരുമക്കളും ചെറുമക്കളും മോദിയ ഖത്തുമുൽ ഖുർആനും സൂറത്തു യാസീനും ഫാത്തിഹയും ദിക്റും ഇഖ്ലാസും ഇസ്തിഗ്ഫാറും ആരെല്ലാം എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലോ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലോ. ആ ഉപ്പയ്ക്ക് വേണ്ടി നന്മകൾ ചെയ്ത മക്കളുണ്ട്, അലിമീങ്ങളെ കൊണ്ട് സദാത്തീങ്ങളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച മക്കളുണ്ട്. അല്ലാഹുവേ, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലോ. പടച്ചവനെ എല്ലാവർക്കും നീ ഖൈറ് നൽകണേ അല്ലോ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം നീ നൽകണേ അല്ലോ. ഹുബൂരിയത്ത് നൽകണേ അല്ലോ. ഹബീബായ മുത്തുനബി തങ്ങളെ കാണണമെന്നാഗ്രഹിച്ചുകൊണ്ട് മദീന സിയാറത്ത് ചെയ്യണമെന്നാഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കണമെന്നാഗ്രഹിച്ചുകൊണ്ട് ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട് റഹ്മാനേ.
നീ സ്വീകരിക്കണേ അല്ലോ, നീ സ്വീകരിക്കണേ അല്ലോ, നീ സ്വീകരിക്കണേ അല്ലോ. ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലോ. ഈ മജ്ലിസ് കേട്ട് അമീൻ പറയുന്ന ഉമ്മമാർ, ഉപ്പമാർ, സഹോദരി സഹോദരന്മാർ, അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലോ. നാഫിയായ ഇൽമു നൽകണേ അല്ലോ, ഉഖ്റവിയായ ഇൽമു നൽകണേ അല്ലോ, ഉപകാരപ്രദമായ അറിവുകൾ നൽകണേ അല്ലോ, സ്വാലിഹീങ്ങളാക്കണേ അല്ലോ, സ്വാലിഹാത്തുകളാക്കണേ അല്ലോ. പടച്ചവനെ, ജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലോ, സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലോ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ല, ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണ പാനീയങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ അല്ല, ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പദ്ധതികളിലുമെല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ല. ഒരു ഷർറ് ബലാ മുസീബത്തിലും ഞങ്ങളെ നീ പെടുത്തല്ലേ അല്ല. ഞങ്ങളുടെ തഹജ്ജുദും വിത്റും ദുഹായും തസ്ബീഹ് നമസ്കാരവും എല്ലാം നീ സ്വീകരിക്കണേ അല്ല. ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുസുന്നത്തിൽ അലിഞ്ഞു ചേരാൻ തൗഫീഖ് നൽകണേ അല്ലോ. പടച്ചവനെ, വയോവൃദ്ധരായ ഉമ്മമാർ, ഉപ്പമാർ ആഫിയത്ത് നൽകണേ അല്ല, ആരോഗ്യം നൽകണേ അല്ല, ദീർഘായുസ് നൽകണേ അല്ല. കൈകാലുവേദന, മുട്ടുവേദന, നെഞ്ചുവേദന, വയറുവേദന, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, വെരിക്കോസ്, അങ്ങനെ തുടങ്ങി വിട്ടുമാറാത്ത രോഗങ്ങൾ കൊണ്ട്, ക്യാൻസർ കൊണ്ട്, ട്യൂമർ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിലുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കിക്കൊടുക്കണേ അല്ലോ. പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, വിദേശത്ത് പഠനവുമായി പോയവരുണ്ട്. പടച്ചവനെ, എല്ലാവർക്കും നീ ഖൈറായ രൂപത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ നീ തൗഫീഖ് നൽകണേ അല്ല. വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾ, അല്ലാഹുവേ, പ്രത്യേകിച്ച് അല്ലാഹുവേ, ദർവേഷിൻ്റെ കുടുംബമടക്കം അവർക്കെല്ലാം നീ ഖൈറും ബറക്കത്തും നീ നൽകണം റഹ്മാനെ. അവരുടെ എല്ലാ കാര്യങ്ങളിലും നീ ബറക്കത്ത് നൽകണേ അല്ല. മദീനയോടുള്ള സ്നേഹം കൊണ്ട് പടച്ചവനെ, ഓരോ പെരുന്നാളിനും പരിശുദ്ധ റമദാനടക്കമുള്ള ഓരോ പെരുന്നാളിനും പരിശുദ്ധ മദീനയിലേക്ക് 1400 കിലോമീറ്റർ താണ്ടി ഈ പുണ്യമണ്ണിലേക്ക് എത്തുന്ന ആ കുടുംബത്തെ തട്ടിക്കളയല്ലേ അല്ലോ. പടച്ചവനെ, ധാരാളം ഉംറ ചെയ്യാനും മദീന സിയാറത്ത് ചെയ്യാനും പടച്ചവനെ നീ തൗഫീഖ് നൽകണേ അല്ലോ. അവരിവിടെ വന്നാലും കൂടപ്പിറപ്പുകളായ കുടുംബങ്ങൾക്ക് വേണ്ടി ഇരുകരങ്ങളും നീട്ടി പരിശുദ്ധ മദീനയിൽ വെച്ച് ദ്വാരക്കുന്നവരാണ്. സ്വീകരിക്കണേ അല്ലാ. അവർ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും നീ കബൂലാക്കണേ അല്ലാ. പരിശുദ്ധ മദീനാനിവാസികളാക്കണേ അല്ലാ. ആ മനസ്സിൻ്റെ ഉള്ളിലുള്ള തിരുനബി സ്നേഹം അതെന്നും നീ നിലനിർത്തണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഈ കുടുംബത്തിന് നീ ബറക്കത്തിലും റഹ്മത്തിലും റാഹത്തിലുമാക്കണേ അല്ല. അനുയോജ്യമായ ഇണതുണകളെ നീ നൽകണേ അല്ല. കല്യാണപ്രായമെത്തിയവർക്ക് നല്ല ജീവിതം നൽകണേ അല്ല. ഹൈറായ ജീവിതത്തിലെത്തിക്കണേ അല്ല. മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ അല്ല. വീടില്ലാത്തവർക്ക് നീ വീട് നൽകണേ അല്ല. റബ്ബേ, എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ല. മുത്തുനബി തങ്ങളെ കൺകുളിർമയോടുകൂടി കാണാൻ തൗഫീഖ് നൽകണേ അല്ല. പടച്ചവനെ, കുടുംബമല്ലാത്ത സ്നേഹജനങ്ങൾ, റബ്ബേ, മുഹിബ്ബീങ്ങൾ, സ്വാലിഹീങ്ങൾ, സ്വാലിഹാത്തുകൾ പലരും പ്രിയപ്പെട്ട ഉപ്പയോടുള്ള സ്നേഹം കൊണ്ട് ഖുർആൻ ഏറ്റെടുത്തവരും ദിക്ർ ചൊല്ലിയവരുമൊക്കെയുണ്ട്. അവർക്കെല്ലാം നീ ഐശ്വര്യവും ബറക്കത്തും റാഹത്തും നീ നൽകണം റഹ്മാനെ. നീ നൽകണേ അല്ലാ. ഹബീബായ മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ വിനീതൻ പരിശുദ്ധ മദീനാ മുനവ്വറയിൽ നിന്നാണ് ദുആരക്കുന്നത്. എന്തു ചോദിച്ചാലും ഉത്തരം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച പരിശുദ്ധ മണ്ണിൽ നിന്നാണ്, പരിശുദ്ധ മദീനാ മുനവ്വറയിൽ നിന്നാണ് ദുആരക്കുന്നത്. നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ പറയുന്നവർക്കെല്ലാം അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. നീറുന്ന വേദനിക്കുന്ന പല പ്രയാസങ്ങളുമുണ്ട്, അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഈ മജ്ലിസിൻ്റെ ബറക്കത്തുകൊണ്ട് മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ പേരിൽ, മരണപ്പെട്ടുപോയ ഭർത്താവിൻ്റെ പേരിൽ, മരണപ്പെട്ടുപോയ മക്കളുടെ പേരിൽ ഖുർആൻ വഖഫ് ചെയ്ത ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. പടച്ചവനെ, അവരുടെ എല്ലാം ഖബറിലേക്ക് ഈ മജ്ലിസിൻ്റെ സന്തോഷം നീ എത്തിക്കണേ അല്ലോ. നീ എത്തിക്കണേ അല്ലോ. നീ എത്തിച്ചു കൊടുക്കണേ അല്ലോ. ഖബർ നീ വിശാലമാക്കണം അല്ലോ. സ്വർഗ്ഗ പൂന്തോപ്പാക്കണേ അല്ലോ. ഇനിയും റബ്ബെ, ഒരുപാട് നന്മകൾ മക്കൾക്ക്, മരുമക്കൾക്ക്, ചെറുമക്കൾക്കെല്ലാം മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ല. ഭാര്യയുടെ ഖബറിലേക്കും ഭർത്താവിൻ്റെ ഖബറിലേക്കും, ഭാര്യ മാതാപിതാക്കളുടെ ഖബറിലേക്കും ഭർത്താവിൻ്റെ മാതാപിതാക്കളുടെ ഖബറിലേക്കും, വല്യുമ്മമാർ, വല്യുപ്പമാർ അവരുടെ എല്ലാം ആണ്ടുകൾ വരുമ്പോൾ ഓരോ ആണ്ടിനും റബ്ബെ ഖുർആൻ വഖഫ് ചെയ്യുന്ന സുമനസ്സുകളുണ്ട്.
അവർക്കതിൻ്റെ മഹത്വം മനസ്സിലായതിൻ്റെ പേരിലാവാം. എല്ലാം നീ സ്വീകരിക്കണേ അല്ലോ. പ്രത്യേകിച്ച് മക്കളുടെ ജന്മദിനം വരുമ്പോഴും മക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി മുത്തുനബി തങ്ങൾക്ക് ഖുർആൻ വഖഫ് ചെയ്യുന്നവരുണ്ട്. ജോലിയിൽ ബറക്കത്ത് ലഭിക്കാൻ, അനുയോജ്യമായ തുണകൾ ലഭിക്കാൻ വേണ്ടി അങ്ങനെ പല ലക്ഷ്യങ്ങളും വെച്ച് ഖുർആൻ വഖഫ് ചെയ്യുന്നവരും, പരിശുദ്ധ മദീനയിലെ പാവങ്ങൾക്ക് വേണ്ടി സ്വതക്ക നൽകുന്നവരും, അങ്ങനെ ഒരുപാട് ഖൈറുകൾ ചെയ്യുന്ന ഒരുപാട് പേർ അല്ലാഹുവേ 100-ലധികം പേരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് നീ നൽകണം റഹ്മാനെ. എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും സമ്പാദ്യത്തിലും അവരുടെ ബിസിനസ്സിലും കച്ചവടങ്ങളിലും എല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഇൽമിൻ്റെ മേഖലയിൽ, ഖുർആനിൻ്റെ മേഖലയിൽ തിരിഞ്ഞിരിക്കുന്ന എല്ലാ ഉസ്താദുമാർക്കും നീ ഖൈറും ബറക്കത്തും ആ സ്ഥാപനത്തിന് നീ ഐശ്വര്യവും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരുടെയും പല സുഹൃത്തുക്കളുടെയും ഭാര്യമാർ ഗർഭിണികളാണ്. സുഖപ്രസവം നൽകണേ അല്ലോ. അവർ ചൊല്ലുന്ന മൗലിദുകളും മധുകളും മധുഹെഴുത്തുകളും എല്ലാം ആ കുഞ്ഞിന് വലിയ പ്രതിഫലം നൽകണേ അല്ലോ. വലിയ പ്രതിഫലം നൽകണേ അല്ലോ. വലിയ പ്രതിഫലം നൽകണേ അല്ലോ. ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുനോട്ടം നീ നൽകണേ അല്ലോ. ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.